നമ്മൾ ചാമ്പങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. ചാമ്പങ്ങ 1 കിലോ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറിച്ചു കൊണ്ടുവന്നതാണ്. അത് 4ആയിട്ട് കീറി അതിൻ്റെ ഉള്ളിലെ കുരുവും അതിൻ്റെ ഉള്ളിൽ ഒരു നീണ്ട മാവുണ്ട്, അതൊക്കെ എടുത്ത് കഴുകിയെടുത്ത് കൊണ്ടുവരാം. കഴുകിയാൽ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊന്നും ആരും അതിൻ്റെ അഴുക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് മുറിച്ച് കഴിഞ്ഞിട്ട് കഴുകുന്നത്. നമുക്കിതിൽ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടി ഇതൊരു വെള്ളത്തുണിയിലൊന്ന് വെള്ളം വലിയാനിടാം. എണ്ണയിലിട്ട് വറക്കുമ്പോൾ വെള്ളം ഉണ്ടാകരുതില്ല, അതുകൊണ്ടാട്ടോ. ഒരു വെള്ളത്തുണി വിരിച്ചിട്ട് അതിലിങ്ങനെ നിരത്തിട്ടാൽ മതി. നമ്മുടെ ചാമ്പങ്ങേൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലെടുത്ത് നമുക്കിത് അച്ചാറിടാം. അപ്പം നമ്മൾ ചാമ്പങ്ങ എണ്ണയിലിട്ട് വഴറ്റാനായിട്ട് എടുത്തിട്ടുണ്ട്. അച്ചാറിടാൻ വേണ്ടത് 5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, കരിവേപ്പില, ഇനി കടുക്, എണ്ണ, ഇത്രയും സാധനങ്ങൾ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ 1/2 ലിറ്ററിൻ്റെ പാത്രത്തിൽ ഒരു 1/4 പാത്രം കുറച്ച് വിനാഗിരി ഒഴിച്ച് വെള്ളം തിളപ്പിച്ചിടും. കുറച്ച് പെരളം പോലെ എടുക്കാനാണ് ആവശ്യം. ചാമ്പങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട് അധികം പുളി ഒഴിക്കണം, വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം ചാമ്പങ്ങ വാട്ടാനായിട്ട്. നല്ലെണ്ണയാട്ടോ ഒഴിക്കുന്നത്. ഇപ്പം എണ്ണ ചൂടായി, നമുക്കിതിലേക്ക് ചാമ്പങ്ങ ഇട്ട് വാട്ടാട്ടോ. നല്ലപോലെ ഇളക്കി നല്ലപോലെ ചാമ്പങ്ങ വാടണം. ചാമ്പങ്ങയ്ക്ക് ഒരു മധുരം, ഒരു പുളിപ്പും ഉണ്ട്. അതുകൊണ്ട് അച്ചാറിട്ടാലും നന്നായിട്ടുണ്ടാകും. നമ്മുടെ ചാമ്പങ്ങ നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വാടിയാൽ മതി. ഉണ്ടല്ലോ, നമുക്കിത് വാങ്ങി കോരി വെക്കാം. എന്നിട്ട് വേണം താളിക്കാൻ. ചാമ്പങ്ങ വാട്ടിയ ചട്ടിയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയായിട്ട് ഒഴിക്കുന്നത്. അതിലോട്ട് തന്നെ കടുക്.
വാടി കഴിഞ്ഞിട്ട് കരിവേപ്പില ഇടാം, അല്ലെങ്കിൽ കരിവേപ്പില കരിഞ്ഞു പോകും, കാണാനുണ്ടാവില്ല. നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ടിട്ട് ശകലം വിനീഗർ ഒഴിച്ച് തിളപ്പിച്ചാട്ട് ഇപ്പം നമ്മൾ അരക്കപ്പിൻ്റെ പാത്രത്തിൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വിനീഗർ ഒഴിച്ച് തിളപ്പിച്ച വെള്ളം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചാമ്പങ്ങ ഇടാം. ആവശ്യത്തിന് പാകത്തിനുള്ള ചാറേ ഉള്ളൂ. ഇത് തിളക്കിയൊന്നും വേണ്ട, നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. വെള്ളം തിളച്ചിട്ട് നമ്മൾ ചാമ്പങ്ങ ഇട്ടത്. ചാമ്പങ്ങ നല്ലപോലെ വാട്ടിയതല്ലേ. ഇതിലേക്ക് കുറച്ച് ഉലുവയും കായവും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാമ്പങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.